ചുമയുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് തുളസിയില എടുത്തിട്ടുണ്ട്, പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് നമ്മുടെ പേരയുടെ കൂമ്പലാട്ടോ. പിന്നെ ഇത് ചുമക്കൂർക്ക എന്ന് പറയും. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ചുമക്കൂർക്കയുടെ ഇല? നമ്മുടെ പനിക്കൂർക്കയുടെ അത്രയും കട്ടി ഉണ്ടാവില്ല, കട്ടിയില്ലാത്തൊരിലയാണ്. അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് എല്ലാം നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇഡ്ഡലിച്ചെമ്പിൽ വെച്ചിട്ട് ആവിയേറ്റായിട്ട് ചെയ്യണേ. അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ പാനിലിട്ട് ചൂടാക്കി എടുത്താലും മതി. എന്നാൽ മാത്രമേ ഇതിൻ്റെ നീര് നല്ലപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ കൈക്ക് തന്നെ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് നമ്മളതിനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചെറുതേനാണ് എടുത്തേക്കണേ. കുറച്ച് തേൻ മധുരത്തിന് വേണ്ടി മാത്രം തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും കഫക്കെട്ടിനും ചുമക്കും ഒക്കെ പറ്റിയൊരു മരുന്നാണ്. അപ്പോൾ ഇനി മഴക്കാലത്ത് ആർക്കെങ്കിലും ചുമ വരാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.